राम कृष्ण कृष्ण हरे हरे राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे कृष्ण कृष्ण हरे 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 राम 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 हरे हरे നിരഹം ഈ കുന്തിപുത്രാണ്. നാനാരൂപേണയുള്ള ജീവി വർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രവർത്തനം അവസരം തിരിഞ്ഞാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, 14ാം അധ്യായം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ പഠിക്കാനായിട്ട് പോകുന്നത് അല്ലെ. മൂന്നാമത്തെ അധ്യായം തൊട്ട് കേൾക്കുന്നത് നമ്മൾ ത്രിഗുണങ്ങൾ അല്ലെ. എന്താണെന്നുള്ളത് നമുക്കിന്ന് മനസ്സിലാക്കാം. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഇന്നലെ എന്തൊക്കെ പ്രകൃതി പുരുഷൻ, ക്ഷേത്രജ്ഞൻ ആരെല്ലാം ജ്ഞാനയോഗം തുടങ്ങി. ജ്ഞാനയോഗത്തില് എന്തൊക്കെയാ പറഞ്ഞത്? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ, അതായിരുന്നു അധ്യായത്തിന്റെ പേരിൽ. അതിൽ ഇന്നലെ നമ്മള് ക്ഷേത്രജ്ഞനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ. ഇന്ന് അധ്യായത്തിൽ നമുക്ക് പ്രകൃതിയെ കുറിച്ച് പറയും. നാളെ 15ാമത്തെ അധ്യായമാണ് പുരുഷോത്തമ യോഗം, പുരുഷനെ കുറിച്ച് പറയുന്നത്. അപ്പൊ ക്ഷേത്രജ്ഞൻ എന്താണെന്ന് നമുക്ക് മനസ്സിലായി. 13ാമത്തെ അധ്യായത്തിൽ ആരാണ് ക്ഷേത്രജ്ഞൻ? ജീവാത്മാവും പരമാത്മാവും. രണ്ടുപേരും ക്ഷേത്രജ്ഞന്മാരാണ്. കാരണം ആ ക്ഷേത്രത്തെ കുറിച്ച്, ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ പറഞ്ഞു. രണ്ടുപേരും ക്ഷേത്രജ്ഞന്മാരാണ് എന്ന് കണ്ടു. പിന്നെ വേറെന്താ മനസ്സിലാക്കിയത് നമ്മള്? പിന്നെ ഇതെല്ലാം മനസ്സിലാക്കി. 24 ഘടകമുള്ള ഭക്തൻ ഭഗവാന് പ്രിയങ്കരനാണ്. എങ്ങനെയുള്ള അത് 12ാമത്തെ അധ്യായല്ലേ? ഇത് 24 ഘടകങ്ങൾ ഏതെല്ലാം? 24 ശരീരത്തിന്റെ 24 ഘടകങ്ങൾ അല്ലെ. 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് ശരീരം എന്ന് പറയുന്നത്. പറഞ്ഞ എന്തൊക്കെയാണത്? പഞ്ചേന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, ഇന്ദ്രിയ മനസ്സ്, ഇന്ദ്രിയ വിഷയങ്ങള്, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അല്ലെ. മിഥ്യാഹങ്കാരം, ബുദ്ധി, മനസ്സ്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അതാണ് 4 വന്നു. പിന്നെന്ത് പറഞ്ഞു? പിന്നെ അടിഞ്ഞുകൂടിയ മുജ്ജന്മ കർമ്മങ്ങളെ എങ്ങനെ തുടച്ചു മാറ്റാമെന്ന് പറഞ്ഞു. നാമസങ്കീർത്തനം കൊണ്ട് ഭഗവാനെ നിരന്തരം സ്മരിക്കുന്നുണ്ട്. പിന്നെ ജ്ഞാനം എന്തൊക്കെയാണെന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഇതൊക്കെയാണ് ജ്ഞാനം എന്നും ഭഗവാൻ പറഞ്ഞു തന്നു ഇല്ലേ. പിന്നെ ലാസ്റ്റ് ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? ഈ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയ എന്താണെന്ന് അറിയുന്നവർക്ക് പരമപദം പ്രാപിക്കാൻ സാധിക്കുന്നു അല്ലെ. ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയ എന്താണെന്ന് നമുക്കറിയണം. അങ്ങനെയുള്ളവർക്കാണ് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ ഭഗവാൻ അതാണ് പറയുന്നത്. എങ്ങനെയാണ് ഈ ത്രിഗുണങ്ങളിൽ നിന്ന് നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കുക? അതാണ് ഈ അധ്യായത്തില് മെയിൻ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത് ഒരു കാര്യം. ത്രിഗുണങ്ങളെ കുറിച്ച് പറഞ്ഞിരുന്നു. ഓരോ ഗുണങ്ങളും നമ്മളെ ബാധിക്കുമ്പോ നമ്മൾ ആ ഓരോ ഗുണത്തിന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും എന്ന് പറയുന്നു. ഈ ത്രിഗുണങ്ങളെ എങ്ങനെ നമുക്ക് മറികടക്കാൻ സാധിക്കും? ഇത്രയും കാര്യമാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മള് പറഞ്ഞു ആത്മാവൊന്നും ചെയ്യുന്നില്ല. ഈ ചെയ്യുന്നത് മുഴുവൻ ആരാണ്? കർമ്മങ്ങൾ ചെയ്യാനായിട്ട്
ത്രിഗുണങ്ങളാണ് ചെയ്യിപ്പിക്കുന്നത് അല്ലെ. നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോ ഈ ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കും. ഏതെങ്കിലും ഒരു ഗുണം നമ്മളെ സ്വാധീനിക്കും. അതെങ്ങനെ നമ്മളെ സ്വാധീനിക്കുന്നത്? നമ്മള് പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിനനുസരിച്ചാണ് ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിക്കുന്നത് തീരുമാനിക്കപ്പെടുന്നത്. അപ്പൊ അതനുസരിച്ച് നമ്മുടെ ഗുണങ്ങൾ സ്വാധീനിക്കും. അപ്പൊ അതനുസരിച്ച് നമ്മുടെ സ്വഭാവം രൂപീകരിക്കപ്പെടും. ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തികൾ ചെയ്യും. അപ്പൊ നമുക്ക് എന്ത് സംഭവിക്കും? ചിലപ്പോ നമ്മള് നല്ല രീതിയിൽ വരാം, ചിലപ്പോ നമ്മൾ താഴ്ത്തിക്കും പോകാം. അപ്പൊ എവിടെ നിന്നാണ് സ്റ്റാർട്ടിങ്? ആ ത്രിഗുണങ്ങൾ, ആ ഗുണങ്ങൾ സ്വാധീനിക്കും. ആത്മാവിനെ സംബന്ധിച്ച് അവിടെ ഒരു റോളും വരുന്നില്ല. ഈ ജീവാത്മാവിനെ സത്വഗുണം സ്വാധീനിച്ച ആ ജീവാത്മാവ് ഏത് സ്വഭാവമാണ് വരുന്നത്? അവിടെ സാത്വികമായ പ്രവർത്തികൾ ചെയ്യും. സ്വഭാവം സാത്വികമായിരിക്കും, ചെയ്യുന്ന പ്രവർത്തികളും സാത്വിക രീതിയിലുള്ള ചെയ്യും. തമോ ഗുണമാണ് സ്വാധീനിക്കുന്നതെങ്കിൽ അപ്പൊ തമോ ഗുണത്തിനനുസരിച്ച് ചെയ്യും. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ആ ജീവാത്മാവല്ല അവിടെ ചെയ്യുന്നത്, ഏത് ഗുണമാണോ ആ ഗുണമാണ് അവിടെ പ്രവർത്തിക്കുന്നത് അല്ലെ. നമുക്ക് എന്താ വേണ്ടത്? ഈ ഗുണത്തിനെയാണ് നമ്മൾ മറികടക്കേണ്ടത്. ഈ ഗുണങ്ങളെ ഈ 3 ഗുണങ്ങളും നമ്മളെ മറികടക്കണം. ഈ 3 ഗുണങ്ങളും ഭൗതിക ലോകത്ത് എന്താണ്? ബന്ധനമാണ്. ഈ 3 ഗുണങ്ങളും സത്വഗുണവും രജോ ഗുണം തമോ ഗുണം, ഈ 3 ഗുണങ്ങൾ എങ്ങനെയാണ്? ബന്ധനം തന്നെയാണ്. ഈ 3 ഗുണത്തിനെ മറികടക്കണം. ആ 3 ഗുണത്തിനെ മറികടന്ന ഒരു അവസ്ഥയാണ് വസുദേവാവസ്ഥ, അല്ലെങ്കിൽ വിശുദ്ധ സത്വഗുണം എന്ന് പറയും. ആ 3 ഗുണങ്ങൾ മറികടക്കുന്ന ഒരു അവസ്ഥ വിശുദ്ധ സത്വഗുണം, അതല്ലെങ്കിൽ വസുദേവ അവസ്ഥ എന്ന് പറയും. നമുക്ക് വേണ്ടത് എന്താണ്? ഈ 3 ഗുണങ്ങളെ മറികടക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. നമുക്ക് അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവിക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാതോ മുനയ സർവേ പരാം സിദ്ധിമിതോ ഗതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്? സർവോത്കൃഷ്ടമായ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞു തരാം. ഇവിടെ എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ പറയാണ്, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഈ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, ആ സർവോത്കൃഷ്ടമായ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞു തരാം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഏതറിഞ്ഞിട്ടാണ് ഋഷികൾക്ക് പരിപൂർണത നേടാൻ സാധിച്ചത്? ആ ജ്ഞാനത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്തിനെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്? ത്രിഗുണങ്ങളെ കുറിച്ചല്ലേ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. കാരണം ഋഷിമാർക്ക് മനസ്സിലായിട്ടുള്ളത് അതാണല്ലേ, പ്രകൃതിയിലെ ത്രിഗുണങ്ങളുമായിട്ടുള്ള സമ്പർക്കം കൊണ്ടാണ് ഈ ജീവാത്മാവ് ഈ ഭൗതിക പ്രപഞ്ചത്തില് കുടുങ്ങി കിടക്കുന്നതെന്ന് ആർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു? ഋഷികൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അപ്പൊ ആ ജ്ഞാനം നേടി ഋഷികൾക്ക് പരിപൂർണതയിൽ എത്താൻ സാധിച്ചത് ഇതിനെ മറികടന്നത് കൊണ്ടാണ്. ആ ജ്ഞാനത്തെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതഃ സർഗേപി നോപജായന്തെ പ്രളയേന വ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയുമില്ല. അപ്പൊ ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ എന്ത് സാധിക്കും? എന്റേതിന് സമാന അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ എന്ത് സാധിക്കും? ഈ ജ്ഞാനത്തില് ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ സാധിക്കും. അപ്പോ ഒരുവൻ എന്ത് സാധിക്കുന്നുണ്ടാവില്ല? സൃഷ്ടികാലത്ത് ജനിക്കേണ്ടി വരില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവേണ്ടതും വരില്ല. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാല് ഭഗവാന്റേതിന് സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കും. അപ്പൊ അങ്ങനെ ആവുമ്പോ ആ വ്യക്തിക്ക് സൃഷ്ടികാലത്ത് ജന്മം എടുക്കേണ്ടതായിട്ടോ പ്രളയകാലത്ത് ആകുല ചിത്തനാവേണ്ടതായിട്ടോ വരുന്നില്ല. സൃഷ്ടികാലത്ത് ജന്മം എടുക്കാന്ന് പറഞ്ഞാല് നമുക്കിവിടെ 2 തരത്തില് നമ്മൾ ഈ ഭൗതിക ലോകത്തിന് നാശം സംഭവിക്കുന്നുണ്ട്. അതായത് 2 തരത്തിലെന്ന് പറയുമ്പോ, ഒന്ന് ബ്രഹ്മാവിന്റെ ഒരു പകല് തീരുമ്പോ, ബ്രഹ്മാവിന്റെ ഒരു പകല് തീരാന്ന് വെച്ചാൽ ബ്രഹ്മാവിന്റെ ഒരു ദിവസം ഉണ്ടല്ലോ, നമ്മൾ 24 മണിക്കൂർ, അതില് പകല് തീരുമ്പോ രാത്രിയാവുമ്പോ, നമുക്ക് രാത്രിയാവുമ്പോ, ബ്രഹ്മാവിന് രാത്രിയാവുമ്പോ അവിടെ എന്ത് വരും? ഒരു പ്രളയം വരും. അതൊരു സാധാരണ പ്രളയം, ചെറിയൊരു പ്രളയം വരും. അപ്പോ എന്താ നമ്മളെല്ലാവരും ഇല്ലാണ്ടാവും. ഈ സമയത്ത് എന്താ സംഭവിക്കുന്നത്? എല്ലാവരും ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് പോകാണ് എല്ലാ സമയത്തും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പ്രളയം വരുന്നത് ബ്രഹ്മാവ് മരിക്കുമ്പോ, ബ്രഹ്മാവിന്റെ മരണം സംഭവിച്ചു പുതിയ ബ്രഹ്മാവ് വരുന്ന സമയത്ത്. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവൻ ഇല്ലാതാവും. അപ്പോഴും പ്രളയം തന്നെ വരുന്നത്. അപ്പോഴും എന്താണ്? നമ്മൾ ഇല്ലാണ്ടാകും, പിന്നെ വീണ്ടും നമ്മൾ വരും. അപ്പോ
ഇങ്ങനെ ആവുമ്പോൾ എന്ത് വരുന്നില്ല, ഈ നമ്മള് ഈ അതീന്ദ്രിയ സ്വഭാവത്തെ പ്രാപിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എവിടേക്ക് വരില്ല, ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ വരില്ല. അതുകൊണ്ടാണ് പറയണത് സൃഷ്ടികാലത്ത് ജന്മം എടുക്കേണ്ടി വരില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവേണ്ടി വരില്ല. ഇതൊക്കെ സംഭവിക്കുന്നത് എവിടെയാണ്? ഈ ഭൗതിക ലോകത്ത് മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തേക്ക് വരില്ല എന്നാണ് അവിടെ പറയുന്നത്. സർവയോനീഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയഃ താസാം ബ്രഹ്മ മഹത്യോ അഹം ബീജ പ്രതാപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. ഇവിടെ എന്താ പറയണത്? ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയാണ്. ഇവിടെ ബീജപ്രദാതാവായിട്ടുള്ള പിതാവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാ ജീവിവർഗങ്ങൾക്കും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ആരിലൂടെയാണ്? ഭഗവാനിലൂടെയാണ് എല്ലാവർക്കും ജന്മം എടുക്കാനായിട്ട് അവസരം നൽകിയത്. അപ്പൊ ഇവരുടെ പിതാവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മളെങ്ങനെയാണ് നമ്മളെ ധാരണ, ഈ പ്രകൃതിയിൽ നമ്മൾ ജന്മം എടുക്കുമ്പോ പ്രകൃതി വഴിയാണ് നമുക്ക് ജന്മം കിട്ടുന്നത് നമ്മൾ വിചാരിക്കും. അപ്പൊ അല്ല, ഭഗവാനാണ് എന്ത് ചെയ്തത്? ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ നമുക്ക് അവസരം നൽകിയത് ഭഗവാനാണ്. അതിന് ഇവിടെ ഒരു ശ്രീല പ്രഭുപാദ് ഒരു എക്സാമ്പിൾ പറയുന്നുണ്ട്. അതായത് അരിക്കൂമ്പാരം, ഒരു അരിയുടെ കൂമ്പാരത്തില് തേള് മുട്ടയിടും. തേള് മുട്ടയിട്ട് കഴിഞ്ഞാൽ എന്താണ്? കുറെ കഴിയുമ്പോ തേളിന്റെ കുഞ്ഞുങ്ങൾ വിരിയും. അപ്പൊ തേളിന്റെ കുഞ്ഞുങ്ങൾ നമ്മൾ നോക്കുമ്പോ എവിടെന്നാ തേൾ കുഞ്ഞുങ്ങൾ വരുന്നത്? അരിയിൽ നിന്നാണ് വരുന്നത് അല്ലെ? പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ്? തേള് അതിൽ മുട്ടയിട്ടിട്ടാണ് കുഞ്ഞുങ്ങൾ വരുന്നത്. അതേപോലെയാണ് ജീവജാലങ്ങളുടെ ഉൽപ്പത്തി. ഭൗതിക പ്രകൃതി അല്ല അതിനൊന്നും കാരണം. പ്രകൃതിയുടെ സൃഷ്ടി എന്ന മട്ടില് പുറത്തു വരുന്നെങ്കിലും ഈ എല്ലാതും ആരാണ്? ഭഗവാന്റെ ത്രൂ ആണ് നടക്കുന്നത്. ഭഗവാനാണ് എല്ലാവർക്കും ബീജപ്രദാനം ചെയ്തത്. ഭഗവാനാണ് എല്ലാവരുടെയും പിതാവ്. പ്രകൃതി ആരാണ്? മാതാവാണ്. ഭഗവാൻ പിതാവാണെന്ന് പറയാം. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തുകൾക്കെല്ലാം ആദി പിതാവെന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നുണ്ട്. അപ്പൊ ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും ആദി പിതാവാണെന്ന് ഇവിടെ സ്പഷ്ടമാക്കി പറയാണ്. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തുകൾ. അപ്പൊ ജീവാത്മാക്കൾ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ളതും ആത്മീയമായിട്ടുള്ള പ്രകൃതിയുടെ സംയോഗമാണ് എന്ത്? ഈ ജീവസത്തുകൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ജീവാത്മാക്കൾ ഈ ഭൂലോകത്തിൽ മാത്രമല്ല, ബ്രഹ്മാവ് വാഴുന്ന സമുന്ന ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. അപ്പൊ ഈ ജീവാത്മാക്കൾ ഈ ഭൂമിയിൽ മാത്രമല്ല ഉള്ളത്, എല്ലാവിടെ ഉണ്ട് ജീവാത്മാക്കൾ. ഭൂമിക്കുള്ളിലുണ്ട്, വെള്ളത്തിലുണ്ട്, അഗ്നിയിലുണ്ട്, പിന്നെ നമ്മുടെ ഭൂലോകത്തല്ലാതെ മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളിലും എന്തുണ്ട്? ജീവാത്മാക്കളുണ്ട്. അപ്പൊ എല്ലാവിടും എന്തുണ്ട്? ജീവാത്മാക്കളുണ്ട്. ഈ എല്ലാ ജീവാത്മാക്കൾക്കും ജന്മമെടുക്കാൻ അവസരം കൊടുത്ത ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഈ എല്ലാ ജീവാത്മാക്കളിലും ആരുണ്ട്? പരമാത്മ രൂപത്തില് ഭഗവാനുമുണ്ട്. അത് മനുഷ്യരാവാം, മൃഗങ്ങളാകാം, പക്ഷികളാകാം, ഇഴജന്തുക്കളാകാം, വെള്ളത്തിൽ ജീവിക്കുന്നതാകാം, കരയിൽ ജീവിക്കുന്നതാകാം, സമുദ്രത്തിന്റെ അടിയിൽ എവിടെ വേണമെങ്കിലും അവലെ ഈ പറഞ്ഞ എല്ലാ ജീവജാലങ്ങൾക്കും ജന്മമെടുക്കാൻ അവസരം കൊടുത്തത് ഭഗവാൻ തന്നെയാണ്. എല്ലാവരിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്, ജീവാത്മാവുണ്ട്. ഇനി ഓരോ ഗുണങ്ങളെ കുറിച്ച് നമ്മൾ ഈ അധ്യായത്തിൽ പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഈ അധ്യായത്തിന്റെ പേര് തന്നെ. അപ്പൊ ഇതില് ആ ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഓരോ ഗുണത്തിലുള്ളവരുടെ സ്വഭാവത്തെ കുറിച്ചും എന്താണ് ഓരോരുത്തരുടെ പ്രത്യേകതകളാണ് നമ്മൾ കാണുന്നത്. ഇനി സത്വം രജസമ ഇതി ഗുണ പ്രകൃതി സംഭവ നിപതന്തി മഹാബാഹോ ദേഹേ ദേഹീനം അവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോട് അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പോ ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഈ 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. അപ്പൊ ഭൗതിക പ്രകൃതി എന്ന് വെച്ചാൽ എന്താണ്? സത്വ ഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങളും അടങ്ങിയതാണ് എന്ത്? ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഈ ഭൗതിക പ്രകൃതിയുടെ ജീവാത്മാവിന് പ്രകൃതിയുടെ സംയോഗം ഉണ്ടാകുന്നതോടുകൂടി അതെന്ത് ചെയ്യാണ്? ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ ഈ ജീവാത്മാവ് ഇതിലേതെങ്കിലും ഒരു ഗുണങ്ങളാൽ ബന്ധിതനാകാണ് ചെയ്യുന്നത്. ഈ ഭൗതിക പ്രകൃതിയിലെ ഈ ജീവാത്മാവിനെ ബന്ധനം സംഭവിക്കുകയാണ്. ഈ ഇതിലേതെങ്കിലും ഒരു ഗുണം ആ ജീവാത്മാവിനെ സ്വാധീനിക്കുന്നു. അപ്പൊ ഈ പ്രകൃതിയിലേക്ക് വരുന്നത് വരെ ആ ജീവാത്മാവ് എങ്ങനെയാണ്? ജീവാത്മാവ് ശുദ്ധനാണ്, വിശുദ്ധനാണ്. പക്ഷെ ഈ പ്രകൃതിയിലേക്ക് കടക്കുമ്പോ അതിനെ ഏതെങ്കിലും ഒരു ഗുണം അതിനെ സ്വാധീനിക്കുന്നു. അപ്പൊ ഇനി ഫസ്റ്റ് സത്വഗുണത്തെ കുറിച്ച് പറയാണ്.
തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശാകമനാമയം സുഖസംഖ്യേന പശ്ചാതി ജ്ഞാനസംഖ്യേന ചാനക. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകിയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതും ആണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ഭക്തരാക്കപ്പെടും. അപ്പൊ ഫസ്റ്റ് സത്വഗുണത്തെ കുറിച്ച് പറയാണ്. ഈ സത്വഗുണം എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഗുണങ്ങളെ അപേക്ഷിച്ച്, ഇപ്പൊ രജോ ഗുണത്തിനും തമോ ഗുണത്തിനും അപേക്ഷിച്ച് സത്വഗുണം എന്താണ്? പ്രകാശമാനമാണത്. എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ് എന്ത്? സത്വഗുണം. ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവരെന്താണ്? അവരെ സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സത്വഗുണത്തിലും എന്തുണ്ട്? ബന്ധനമുണ്ട്. അവിടെ എങ്ങനെയാണ്? ആ പ്രകാശമാനമാണ് സത്വഗുണം. എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ് സത്വഗുണം. മറ്റു ഗുണത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വിശുദ്ധവുമാണ് സത്വഗുണം. പക്ഷെ ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുമ്പോ നമുക്ക് സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും നമ്മളെ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അതായത് സാത്വിക ഗുണത്തിലുള്ളവര്, നമ്മൾ ബ്രാഹ്മണന്മാര് സാത്വിക ഗുണത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഈ സത്വഗുണത്തിലുള്ളവര് പൊതുവെ എങ്ങനെയാണ്? ജ്ഞാനികളായിരിക്കും, അറിവ് നേടാൻ താല്പര്യമുള്ളവരായിരിക്കും, ജ്ഞാനികളായിരിക്കും സത്വഗുണത്തിലുള്ളവര്. ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്താണ്? നമുക്ക് നല്ലൊരു ജോലി കിട്ടും, നമ്മളെ ജീവിത രീതി കുറച്ച് വ്യത്യാസമായിരിക്കും, സമൂഹത്തിൽ നല്ലൊരു സ്ഥാനം ഉണ്ടാവും. അങ്ങനെ നല്ലൊരു രീതിയിലായിരിക്കും നമ്മളെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് എന്തുണ്ടാവും? ജ്ഞാനം ഉണ്ടാവും, സുഖം ഉണ്ടാവും. നമുക്ക് നമ്മളെ സമൂഹത്തിൽ തന്നെ നമുക്കൊരു വില ഉണ്ടാകും, നമുക്ക് നല്ല സുഖ സൗകര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവും. അപ്പൊ നമുക്ക് ഈ സുഖ സൗകര്യങ്ങളും ജ്ഞാനമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ചെറിയൊരു അഹങ്കാരമൊക്കെ നമുക്ക് വരും. നമ്മളാണ് ഏറ്റവും നല്ലത്, ഏറ്റവും ബെസ്റ്റ് നമ്മളാണ്, നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനൊക്കെ സാധിക്കും എന്നുള്ളൊരു അഹങ്കാരം നമുക്ക് വരും. പിന്നെ നമുക്ക് ആരെ കുറിച്ച് ചിന്ത ഉണ്ടാവില്ല? ഭഗവാനെ കുറിച്ച് ചിന്ത ഉണ്ടാവില്ല. കാരണം സുഖത്തിന്റെ ഇടയിൽ നമുക്ക് ആരും ഓർമ്മ ഉണ്ടാവില്ല? ഭഗവാൻ ഓർമ്മ ഉണ്ടാവില്ല. സുഖത്താല് ഈ സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും നമ്മൾ എന്ത് ചെയ്യാണ്? ഇവിടെ ബന്ധിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ചെറിയ ചെറിയ ഇങ്ങനത്തെ ചെറിയ അഹങ്കാരങ്ങൾ, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഉണ്ടാവും. പക്ഷെ എന്താണ് പറയുന്നത് ഇവിടെ? സത്വഗുണം എന്ന് പറയുന്നത് മറ്റു രണ്ട് ഗുണങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എന്താണ്? വിശുദ്ധമായിട്ടുള്ളത് തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പൊ സത്വഗുണത്തിന്റെ പ്രോബ്ലം എടുക്കുമ്പോൾ ഇത്ര പ്രോബ്ലം ഉണ്ടെങ്കിലും മറ്റു രണ്ട് ഗുണങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സത്വഗുണം എന്താണ്? വിശുദ്ധമാണ്, ശുദ്ധമായിട്ടുള്ളതാണ്, പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ഒരു വ്യക്തിയെ ബന്ധിച്ചു വെച്ചിരിക്കുകയായിരിക്കും എന്ന് പറയാം നമുക്ക് സത്വഗുണം. ഇനി അടുത്തത് രജോ ഗുണം. രജോ ഗുണം എങ്ങനെയാണ് പറയണത്? രജോ രാഗാത്മകം വിധി കൃഷ്ണ സംഘസമുദ്ഭവം തന്നിബദ്ധാതി കൗന്ദേയ കർമ്മ സംഘേന ദേഹിനം. അല്ലയോ കുന്തിപുത്ര, കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. ഇപ്പോ രജോ ഗുണം എങ്ങനെയാണ്? അളവറ്റ തൃഷ്ണയിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്? രജോ ഗുണം ഉണ്ടാകുന്നത്. അത് ദേഹസ്ഥനായ ജീവനെ ഈ ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പൊ തൃഷ്ണാധിക്യത്താല്, തൃഷ്ണ എന്ന് വെച്ചാൽ എന്താണ്? ആഗ്രഹം. ഭയങ്കര ആഗ്രഹത്തിൽ നിന്നാണ് നമുക്ക് എന്തുണ്ടാകുന്നത്? രജോ ഗുണം ഉണ്ടാകുന്നത്. അപ്പൊ രജോ ഗുണം ഉണ്ടാകുമ്പോ നമ്മളെ ഈ ഭൗതികമായ ലോകത്തില് നമ്മളെ ഫലോദിഷ്ട കർമ്മങ്ങളിലാണ് രജോ ഗുണം കുടുക്കിയിടുന്നത്, നമ്മളെ കൊടുക്കുന്നത്. അതായത് രജോ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും രജോ ഗുണം വരുമ്പോ. അപ്പൊ അതായത് രജോ ഗുണം വരുമ്പോ ആഗ്രഹങ്ങൾ കൂടുതൽ വെച്ചാല് നമുക്കിപ്പോ ഒരു വീടുണ്ട്, നമുക്ക് രജോ ഗുണത്തിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ എന്താണ് വിചാരിക്കുന്നത്? ഇപ്പൊ ഉള്ള വീടിനേക്കാളും നല്ല വലിയൊരു വീട് ഉണ്ടാക്കണം, എല്ലാവരും കാണുമ്പോ മറ്റുള്ളവർക്ക് ബഹുമാനം തോന്നേണ്ട രീതിയിൽ ഭയങ്കര നല്ല നല്ല വലിയൊരു വീട് ഉണ്ടാക്കണം എന്ന് ചിന്തിക്കും. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യും? അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കും. ആ വീട് ഉണ്ടാക്കണമെങ്കിൽ എന്ത് വേണം? പൈസ വേണം കുറെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഫലോദിഷ്ട കർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെ നമ്മുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. അതിന്റെ ഫലവും നമ്മൾ ആഗ്രഹിക്കുന്നു, കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ നമ്മൾ എന്താണ്? കുറേ കഷ്ടപ്പെടേണ്ടി വരും. കാരണം നമ്മളെ ലക്ഷ്യം നമുക്ക് പറ്റുന്നതിന്റെ അപ്പുറത്ത് മാക്സിമം ആണ് നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെ നമുക്കത് നടന്നില്ലെങ്കിൽ നമുക്ക് അവിടെ എന്ത് വരും? ദുഃഖം വരും. നടന്നില്ലെങ്കിൽ നമുക്ക് അവിടെ ദുഃഖം വരും. അതാണ് രജോ ഗുണം. അപ്പൊ ഭയങ്കര ആഗ്രഹങ്ങൾ ഉണ്ടാവും. കാരണം ഫലോദിഷ്ട കർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇതൊക്കെയാണ് എന്തിന്റെ ലക്ഷണം? രജോ ഗുണത്തിലുള്ളവരുടെ സ്വഭാവം പറയുന്നത്. അപ്പൊ അവര് ഇപ്പൊ ഉള്ളതിനേക്കാളും കൂടുതൽ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന സ്വഭാവമാണ് ആരിലുണ്ടാകുക? അതായത് ഒന്നല്ലെങ്കിൽ രണ്ട്, അത് അടുത്തത് ഇങ്ങനെ അതിങ്ങനെ മാല പോലെ വരുന്ന പോലെ ഇരിക്കും, ചങ്ങല പോലെ ഒരെണ്ണം കഴിയുമ്പോ അടുത്തത് അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. എങ്ങനെ? ഈ രജോ ഗുണത്തിലുള്ളവരുടെ.
പിന്നെ സ്ത്രീ പുരുഷന്മാര് തമ്മിലുള്ള എന്താ പറയാ ആസക്തി, അതും എന്തിന്റെ ലക്ഷണമാണ്? ഈ രജോ ഗുണത്തിലുള്ളവരുടെ ലക്ഷണമാണ്. ഈ സ്ത്രീ പുരുഷന്മാര് തമ്മിലുള്ള ആസക്തിയും രജോ ഗുണത്തില് ഉണ്ടായിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് എന്ത് രജോ ഗുണത്തിനെ പറയുന്നത്. അപ്പൊ ഈ രജോ ഗുണം നമ്മളെ ഫലാധിഷ്ഠമായ കർമ്മങ്ങൾ കൊണ്ട്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാൽ ഈ ഭൗതിക ലോകത്തില് ബന്ധനത്തിലാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളെപ്പോഴും ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് രജോ ഗുണം പറയുന്നത്. ഇനി തമോ ഗുണമാണെങ്കിലോ, തമസ്തജ്ഞാനജം വിധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി തന്നിബദ്ധാതി ഭാരത. ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയിടുന്നു. ഇവിടെ തമോ ഗുണങ്ങൾ ഏതൊക്കെയാ പറഞ്ഞത്? അജ്ഞാനജന്യമായിട്ടാണ് തമോ ഗുണം. തമോ ഗുണം എങ്ങനെയാണ്? അജ്ഞാനം നിറഞ്ഞതാണ് തമോ ഗുണം. അതായത് സത്വഗുണത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് എന്ത് തമോ ഗുണം പറയുന്നത്. സത്വഗുണത്തിൽ ജ്ഞാനമാണ്, തമോ ഗുണത്തിൽ അജ്ഞാനമാണ്. സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ് എന്ത് തമോ ഗുണം എന്ന് പറയുന്നത്. ഈ തമോ ഗുണത്തിന്റെ ഫലങ്ങൾ പറയുന്നത് എന്താണ്? പ്രമാദം, അലസത, നിദ്ര. അലസന്മാരായിരിക്കും. പ്രമാദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഈ പറഞ്ഞ പോലെ അലസത തന്നെ ഏകദേശം നമ്മൾ ഉന്മാദം എന്നൊക്കെ പറയില്ല, നമ്മൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരിക്കും. നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് യാതൊരു താല്പര്യം ഉണ്ടാവില്ല. മടിയന്മാരായിരിക്കും, അലസന്മാരായിരിക്കും. പിന്നെ നിദ്ര, ഉറക്കം. ഇതെന്തിന്റെ ലക്ഷണമാണ്? ഈ തമോ ഗുണത്തിന്റെ ലക്ഷണമാണ്. ബദ്ധ ജീവാത്മാവിനെ ഈ ഭൗതിക ലോകത്തിൽ കുടുക്കിയിടുന്നതാണ് എന്ത് ഈ തമോ ഗുണം. തമോ ഗുണം പ്രമാദം കൊണ്ടും അലസത കൊണ്ടും നിദ്ര കൊണ്ടും ഈ ജീവാത്മാവിനെ ഈ ഭൗതിക ലോകത്തിൽ കുടുക്കിയിടുക. അപ്പൊ നേരെ സത്വഗുണത്തിന്റെ ഓപ്പോസിറ്റ്, ഈ തമോ ഗുണത്തിലുള്ളവർക്ക് ഒന്നും ചെയ്യാനായിട്ട് യാതൊരു താല്പര്യം ഉണ്ടാവില്ല. അവരെപ്പോഴും എങ്ങനെയായിരിക്കും? അലസന്മാരായിരിക്കും, ഒരിക്കൽ ചടഞ്ഞുകൂടി ഇരിക്കുക. അതായത് ഇവിടെ പറഞ്ഞ അജ്ഞാനജന്യാണെന്ന് പറഞ്ഞു അല്ലെ. ശാസ്ത്രങ്ങളെ കുറിച്ചൊന്നും യാതൊരു അറിവും അവർക്ക് ഉണ്ടാവില്ല, അജ്ഞാനികളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവരെന്താണ്? ശാസ്ത്രവിരുദ്ധമായിട്ട്, ശാസ്ത്രനിശ്ചിതമായിട്ട് തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരായിരിക്കും ആര്? ഈ തമോ ഗുണത്തിലുള്ളവരെല്ലാവരും. അപ്പൊ ഈ 3 ഗുണത്തിലുള്ളവരുടെ സ്വഭാവമാണ് നമ്മൾ കണ്ടത്. ഇപ്പൊ സത്വഗുണത്തിലുള്ളവര് എങ്ങനെയാണ് പറഞ്ഞത്? അവരെങ്ങനെയാണ് ബന്ധിക്കുന്നത്? ജ്ഞാനം കൊണ്ടും അതുപോലെ തന്നെ സുഖം കൊണ്ടും ബന്ധിക്കാണ്. ജ്ഞാനം നേടിയവരായിരിക്കും, അങ്ങനെയാണ് ബന്ധിക്കുന്നത്. പിന്നെ എന്താണ് പറഞ്ഞത്? മറ്റു 2 ഗുണങ്ങളെ അപേക്ഷിച്ച് അവര് ആ ഗുണം എന്താണ്? പ്രകാശമാനമാണെന്ന് കണ്ടു. രണ്ടാമത്തെ ഗുണം രജോ ഗുണം. രജോ ഗുണത്തിൽ എങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്? ഗുണം ഫലോദിഷ്ട കർമ്മങ്ങൾ കൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ ബന്ധിക്കുന്നത്. തമോ ഗുണമാണെങ്കിലോ പ്രമാദം, അലസത, നിദ്ര അതുകൊണ്ട് നമ്മൾ ഈ ബദ്ധ ജീവാത്മാവിനെ ഈ ലോകത്തില് ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ 3 ഗുണങ്ങളുടെ സ്വഭാവം നമ്മൾ പറയാണ്. 3 ഗുണത്തിൽപ്പെട്ടവര് ഇപ്പൊ ഒരു സത്വഗുണത്തിലുള്ളവർ എവിടേക്കാണ് പോകുക? സ്വീറ്റ്സ് ആള്, ഫ്രഷ് വെജിറ്റബിള്, അത് അവിടെയാണ് നിൽക്കുന്നത് അല്ലെ. ഇപ്പൊ ഈ രജോ ഗുണത്തിലുള്ളവർ എന്താണ്? ഇവിടെ ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ച് ഇവിടെ ഇരിക്കുന്നു. തമോ ഗുണത്തിലുള്ളവർ മീറ്റ് സ്റ്റാളിലുള്ള. ഇപ്പൊ അത് ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളാകുമ്പോ ഏത് കാറ്റഗറി എവിടെയാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് പറയാണ്. ഇനി ഇത് മനുഷ്യരിൽ മാത്രമല്ല, മൃഗങ്ങളിലും പക്ഷികളിലും എല്ലാത്തിലും എന്തുണ്ട്? ഈ 3 ഗുണങ്ങളുണ്ട്. എല്ലാവരെയും ഇത് സ്വാധീനിക്കുന്നത്. മനുഷ്യരെ മാത്രമല്ല ഇത് സ്വാധീനിക്കുന്നത്. ഇപ്പൊ പക്ഷികള്, മൃഗങ്ങള് എല്ലാത്തിനെയും സ്വാധീനിക്കുന്നത്. ഇപ്പൊ അരയന്നത്തിന്റെ പ്രത്യേകത എന്താണത്? അത് ശുദ്ധജലത്തിൽ മാത്രമേ അത് നടക്കുള്ളൂ. വേറെ വൃത്തിയില്ലാത്ത വെള്ളത്തിലൊന്നും അത് ഉണ്ടാവില്ല. എപ്പോഴും അത് എവിടെയായിരിക്കും? ശുദ്ധജലത്തിൽ മാത്രമായിരിക്കും അത് കഴിക്കുന്നത്. അതിന്റെ ഭക്ഷണം എന്താണ്? അരയന്നത്തിന്റെ സാത്വികമായിട്ടുള്ളത്, അതായത് പാലല്ല, അത് പാലാണ്. അപ്പൊ അതെന്താണത്? അത് സാത്വികമായിട്ടുള്ളതാണ് ആര്? ഈ അരയന്നം എന്ന് പറയുന്നത്. ഈ രണ്ടാമത്തത് തേനീച്ച എന്താണ്? തേൻ സംഭരിച്ചു വെക്കല. തേനീച്ച തേൻ ഉണ്ടാക്കുമല്ലോ. ഈ ആവശ്യത്തിലധികം തേൻ സംഭരിച്ചു വെക്കുന്നതാണ് ആര്? തേനീച്ച. നമ്മൾ ചെന്നാലും അതിന്റെ അടുത്തേക്ക് ചെന്നാൽ അതെന്ത് ചെയ്യും? നമ്മളെ ഉപദ്രവിക്കും, നമ്മളെ പിടിച്ച് കുത്തും അത് അല്ലെ. അപ്പൊ രണ്ടാമത്തെ തേനീച്ച ഏത് ഗുണത്തിൽ വരുന്നതാണ്? രജോ ഗുണത്തിൽ വരുന്നതാണത്. മൂന്നാമത്തത് കാക്ക എവിടെയാ കാണാ? വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ പോയിട്ട് കൊത്തി വലിച്ച് ചെയ്യുന്നതാണ് ആര്? കാക്ക ഏത് ഗുണത്തിലാ വരുന്നത്? തമോ ഗുണത്തിലാണ് കാക്ക വരുന്നത്. സത്വം സുഖേ സംജയതി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തൂ തമഃ പ്രമാദേ സംജയത്യുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം ഒരാളെ കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുന്നത്. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. അപ്പൊ ഇവിടെ സത്വഗുണം ഒരാളെ ബന്ധിക്കുന്നത് സുഖം കൊണ്ടാണെങ്കിൽ രജോ ഗുണം എങ്ങനെയാ ബന്ധിക്കുന്നത്? കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ഒരാളെ ബന്ധിക്കുന്നത്.
ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാണെങ്കിലോ ഉന്മാദം കൊണ്ട്, ഉന്മാദം, പ്രമാദം, നമ്മൾ പറഞ്ഞ ആലസ്യം, അതുകൊണ്ടാണ് ഒരാളെ ബന്ധിക്കുന്നത്. അപ്പൊ സത്വഗുണം സുഖം കൊണ്ട് ബന്ധിക്കുന്നു, രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കുന്നു, തമോ ഗുണം ആലസ്യം കൊണ്ടാണ് തമോ ഗുണം ഒരാളെ ബന്ധിക്കുന്നത്. അപ്പൊ 3 ഗുണത്തിലുള്ളവരും എന്താണ് ഇവിടെ ഈ ഭൗതിക പ്രകൃതിയിൽ ബന്ധനത്തിൽ തന്നെയാണ്. അപ്പൊ 3 ഗുണം നമ്മളിവിടെ ബന്ധിക്കുകയാണെന്നുള്ളത് നമുക്ക് അവിടെ മനസ്സിലായി. രജസമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത, രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ച് മുന്നേറും, ചിലപ്പോൾ രജസ് സത്ത് തമോ ഗുണങ്ങളെ കീഴടക്കുന്നു, ചിലപ്പോൾ തമസ് സത്വ രജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ചിലപ്പോ സത്വഗുണം രജസിനെയും തമസിനെയും തോൽപ്പിച്ച് മുന്നിലേക്ക് പോകും, ചിലപ്പോ രജോ ഗുണം സത്വഗുണത്തിനും തമോ ഗുണത്തിനും പോകും, ചിലപ്പോ തമോ ഗുണം ഇത് രണ്ടിനെയും കീഴിൽ പോകും. അപ്പൊ ഇത് 3ഉം തമ്മിലുള്ള മത്സരം എന്താണ്? ആധിപത്യത്തിനുള്ള മത്സരം നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ 3 ഗുണങ്ങളും തമ്മിൽ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു ഗുണമാണ് എപ്പോഴും എന്ത് ചെയ്യുന്നത്? മുന്നിലേക്ക് നിൽക്കുന്നത്. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമസ്സുകളെ തോൽപ്പിക്കാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? പരിശീലനത്തിലൂടെ ഈ സത്വഗുണത്തെ വളർത്തിക്കൊണ്ട് രജസിനെയും തമസിനെയും തോൽപ്പിക്കാം, രജോ ഗുണം വളർത്തി സത്വഗുണത്തെയും തമസിനെയും തോൽപ്പിക്കാൻ സാധിക്കും, തമോ ഗുണം വളർത്തി മറ്റേ രണ്ടിനെ നശിപ്പിക്കാനും സാധിക്കും. അപ്പൊ ഭൗതിക പ്രകൃതിക്ക് ഈ 3 ഗുണങ്ങളുണ്ടെങ്കിലും സ്ഥിര നിശ്ചയമുള്ളവർക്ക് എന്ത് ചെയ്യാം? ഈ സത്വഗുണത്തിൽ തന്നെ അനുഗ്രഹീതനാകാനായിട്ട് സാധിക്കും. ഈ 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്തിലെത്താം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം? സത്വഗുണത്തെയും അതിക്രമിച്ച വസുദേവ അവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലെത്താം. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഈ 3 ഗുണത്തിനും മുകളിലൊരു ഗുണമുണ്ട്. ആ ഗുണം എന്താണ്? വിശുദ്ധ സത്വം. നമുക്ക് എത്തേണ്ടത് എവിടേക്കാണ്? വിശുദ്ധ സത്വത്തിലാണ് എത്തേണ്ടത്. ഈ 3 ഗുണത്തിനെ അതിക്രമിച്ച് വസുദേവ അവസ്ഥ അല്ലെങ്കിൽ വിശുദ്ധ സത്വം എന്ന ഗുണത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇവിടെയാണ് ഒരാൾ ഈശ്വരശാസ്ത്രാഭിജ്ഞനാകുന്നത്. ഒരു മനുഷ്യനിൽ ഏത് ഗുണത്തിനാണ് സ്വാധീനത എന്നത് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഈ 3 ഗുണങ്ങളിൽ ഏത് ഗുണമാണ് ഒരാളെ സ്വാധീനിച്ചിരിക്കുന്നതെന്ന് അവരുടെ പ്രവർത്തികളിലൂടെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഏതെങ്കിലും ഒരു ഗുണം എല്ലാവരെയും സ്വാധീനിച്ചിട്ടുണ്ടാവും. ഏത് ഗുണമാണ് സ്വാധീനിച്ചിരിക്കുന്നതെന്ന് അവരുടെ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എത്തേണ്ടത് എവിടേക്കാണ്? ഈ 3 ഗുണത്തിനെ മറികടന്നിട്ടുള്ള ഒരു അവസ്ഥ. ആ ഗുണം ഏതാണ്? വിശുദ്ധ സത്വഗുണം. ഏതാണത്? വിശുദ്ധ സത്വത്തിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. ഇനി ഇവിടെ എന്താ പറയുന്നത്? സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് പ്രവൃത്തം സത്വമിത്യുതഃ. 9 ദ്വാരങ്ങളാണ് ശരീരത്തിലുള്ളത്. 2 കണ്ണ്, 2 ചെവി, 2 നാസാദ്വാരങ്ങൾ, വായ്, ലിംഗം, മലദ്വാരം. ഇവയെല്ലാം സ്വാത്വികതാ ലക്ഷണങ്ങൾ പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നനാണെന്ന് പറയാം. അത്തരക്കാർ കാര്യങ്ങൾ ശരിയായ നിലയിൽ നോക്കിക്കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിലും പ്രവൃത്തമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. ഇപ്പൊ സത്വഗുണത്തിലുള്ളവര്, അപ്പൊ നമ്മൾ മാക്സിമം എവിടേക്ക് എത്തുന്നത്? ഇപ്പൊ സത്വഗുണത്തിലേക്ക് എത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇപ്പൊ നമ്മുടെ ശരീരത്തിലുള്ള 9 ദ്വാരങ്ങൾ, 2 കണ്ണ്, 2 മൂക്ക്, 2 ചെവി, 2 കണ്ണ്, 2 മൂക്ക്, 2 നാസാദ്വാരങ്ങള്, 2 ചെവി, വായ്, ലിംഗം, മലദ്വാരം. ഈ എല്ലാതും സാത്വികത ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ നമുക്ക് എന്ത് പറയാം? സാത്വികതാ ഗുണസമ്പന്നനാണെന്ന് പറയാൻ സാധിക്കും. ഇത്തരത്തിലുള്ളവര്, സാത്വിക സ്വഭാവത്തിലുള്ളവർ എന്താണ്? കാര്യങ്ങൾ ശരിയായ രീതിയിൽ നോക്കി കാണാനായിട്ട് അവർക്ക് സാധിക്കും. പിന്നെ അത് മാത്രല്ല, കേൾക്കാനും മറ്റുള്ള കാര്യങ്ങൾ നോക്കിക്കാണാനും അതിനനുഭവിക്കാനും കേൾക്കാനും അവർക്ക് സാധിക്കും. ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും പരിശുദ്ധരായിരിക്കും അവര്. ഇതാണ് എന്ത്? സത്വഗുണത്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത്. അപ്പൊ ശരിയായ രീതിയിൽ കാര്യങ്ങളെ നോക്കിക്കാണാൻ സത്വഗുണത്തിലുള്ളവർക്ക് സാധിക്കും. അവര് നല്ല രീതിയിലാണ് എല്ലാ കാര്യങ്ങളെയും സമീപിക്കുന്നത്. ശാന്ത സ്വഭാവത്തിലുള്ളവരായിരിക്കും ആര്? ഈ സാത്വിക സ്വഭാവത്തിലുള്ളവര്. ഇനി രജോ ഗുണമാണെങ്കിലോ ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രാജസ്യേതാനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത മോഹം, ആവേശം, അടക്കാനാവാത്ത ആഗ്രഹം, ആ മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. രജോ ഗുണമാണ് വർദ്ധിക്കുന്നതെങ്കിലോ അതിയായ ആസക്തി ഉണ്ടാവും. നമുക്ക് രജോ ഗുണമാണെങ്കിൽ നമ്മളിൽ എന്ത് വരും? ആസക്തി വരും. എല്ലാ കാര്യങ്ങളോടും നമുക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും, ആസക്തി ആയിരിക്കും. പിന്നെ ഫലോദിഷ്ടമായ പ്രവർത്തനം,
നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ഇങ്ങനെ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും, കഠിനമായി പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും. അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം, ഇതൊക്കെ എന്തിന്റെ ലക്ഷണമാണ്? രജോ ഗുണത്തിന്റെ ലക്ഷണമാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മളുള്ള വീടിനേക്കാളും വലിയൊരു വീടുണ്ടാക്കാൻ പോകാണ്. അപ്പൊ നമുക്ക് അവിടെ സ്വാഭാവികമായിട്ട് എന്ത് വരും? നമുക്ക് ആ ആസക്തി ഉണ്ടാകും. നമ്മളെ കർമ്മങ്ങൾ, നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടിരിക്കും, അത് കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് ആഗ്രഹങ്ങൾ നമ്മൾ അടക്കാനാവില്ല. ഇതൊക്കെ എന്തിന്റെ ലക്ഷണമാണ്? രജോ ഗുണത്തിന്റെ ലക്ഷണങ്ങളാണ്. തമോ ഗുണമാണെങ്കിലോ അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവച താമസ്യേതാനി ജായന്തേ വിവൃധേ കുരുനന്ദന. കുരുനന്ദന, തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. അപ്പൊ തമോ ഗുണമാണ് നമ്മളിൽ വളരുന്നതെങ്കിലോ തേജസ് ഇല്ലായ്മ, നമുക്ക് എന്തുണ്ടാവില്ല? തേജസ് ഉണ്ടാവില്ല, ഒരു ഐശ്വര്യം, ഒരു ഉഷാറും ഉണ്ടാവില്ല. നമുക്ക് അകർമ്മണ്യത, നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ തോന്നില്ല? കർമ്മം ചെയ്യാൻ തോന്നില്ല. അലസന്മാരായിരിക്കും. പ്രമാദം, വ്യാമോഹം, നമുക്ക് തെറ്റേതാണ് ശരിയേതാണെന്ന് മനസ്സിലാക്കില്ല. നമ്മൾ എങ്ങനെയുള്ള അവസ്ഥയായിരിക്കും? ഉന്മാദം നിറഞ്ഞ, പ്രമാദം നിറഞ്ഞ, അലസന്മാരായിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും. നമുക്കൊന്നും ശരിയായ രീതിയിൽ നോക്കി കാണാൻ സാധിക്കില്ല. കാരണം നമ്മൾ അജ്ഞാനികളാണ്. ആദ്യമേ പറഞ്ഞല്ലോ, നമ്മൾക്ക് ശാസ്ത്രത്തെ കുറിച്ചുള്ള ജ്ഞാനമല്ല, തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരായിരിക്കും. നമുക്ക് പിന്നെന്തുണ്ടാവില്ല? കർമ്മം ചെയ്യാനായിട്ടുള്ള യാതൊരുവിധ താല്പര്യങ്ങളും ഉണ്ടാവില്ല. ഇതൊക്കെ എന്തിന്റെ ലക്ഷണമാണ്? തമോ ഗുണത്തിലുള്ളവരില് പ്രകടമാകുന്നതാണിത്. ഈ സ്വാത്വികർ മരിക്കുമ്പോൾ അവരെവിടേക്ക് പോകും? ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലെത്തും. സ്വാത്വികർ മരണപ്പെട്ടാല് ഋഷിവര്യന്മാരുടെ ഉന്നതങ്ങളുടെ ലോകങ്ങളിലേക്കാണ് പോകുന്നത്. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ നമ്മൾ എവിടെ വന്ന് ജന്മമെടുക്കും? ഈ ഭൂമിയിൽ വന്ന് ജന്മമെടുക്കും. ഭൂലോകത്താണ് രജോ ഗുണത്തിലുള്ളവർ മരിക്കുമ്പോൾ ജന്മമെടുക്കുന്നത്. തമോ ഗുണത്തിലുള്ളവരാണ് മരിക്കുന്നതെങ്കിൽ അവരാരായിട്ട് മാറും? മൃഗങ്ങളായിട്ട് ജന്മമെടുക്കേണ്ടവർ. തമോ ഗുണത്തിലാണെങ്കിൽ മൃഗങ്ങളായിട്ടായിരിക്കും നമ്മൾ ജന്മമെടുക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ 3 ഗുണത്തിലുള്ളവർ മരണപ്പെട്ടു കഴിഞ്ഞാൽ, സാത്വികരാണെങ്കിൽ ഉന്നത ലോകങ്ങളിലേക്ക് പോകും. നമ്മളെ ഭൂലോകത്തിന്റെ മുകളിലുള്ള ഋഷിവര്യന്മാരുടെ ലോകത്തിലേക്കായിരിക്കും പോകുന്നത്. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിലോ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവരുടെ ലോകം, അതെവിടെയാണ്? ഈ ഭൂലോകം, ഭൂമിയിൽ വന്ന് ജന്മമെടുക്കും. തമോ ഗുണത്തിലുള്ളവരാണെങ്കിൽ മൃഗങ്ങളായിട്ടായിരിക്കും ജന്മമെടുക്കേണ്ടി വരുന്നത്. ഇനി ഓരോ ഗുണത്തിന്റെ ഉള്ളവരുടെ പ്രവർത്തികൾ എങ്ങനെയാന്ന് പറഞ്ഞത്? സത്കർമ്മത്തിന്റെ ഫലം എപ്പോഴും എങ്ങനെയായിരിക്കും? വിശുദ്ധമായിരിക്കും. അത് സ്വാത്വിക ഗുണത്തിലാണെന്ന് പറയും. അപ്പൊ സത്കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലവും എങ്ങനെയായിരിക്കും? വിശുദ്ധമായതായിരിക്കും. കാരണം ജ്ഞാനികളായതുകൊണ്ട് തന്നെ ആ കർമ്മം ചെയ്യുമ്പോ ശ്രദ്ധിച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഫലവും എങ്ങനെയാണ്? വിശുദ്ധമായിരിക്കും. അത് സാത്വിക ഗുണത്തിൽ തന്നെയായിരിക്കും എന്ന് പറയാം. രജോ ഗുണത്തിലാണെങ്കിലോ ദുഃഖമാണ് ഫലം. രജോ ഗുണത്തിലുള്ളവർക്ക് എന്താണ്? ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. അതിനനുസരിച്ച് കഠിനാധ്വാനം ചെയ്യുന്നുണ്ടാവും. എന്നിട്ട് ആ ഫലം ഇല്ലാതെ വരുമ്പോ, നടക്കാതെ വരുമ്പോ നമുക്ക് എന്ത് വരും? ദുഃഖം വരും. പ്രവൃത്തി ചെയ്തിട്ട് അതിന് ഫലം കിട്ടാതെ വരുമ്പോ ദുഃഖം വരും. തമോ ഗുണത്തിലുള്ളവരാണെങ്കിലോ തമോ ഗുണത്തിലുള്ളവരുടെ പ്രവർത്തനത്തിന്റെ ഫലം മൗഢ്യമായിരിക്കും, അജ്ഞാനമായിരിക്കും. തമോ ഗുണത്തിലുള്ളവരുടെ പ്രവർത്തനം എങ്ങനെയാണ്? കാരണം അവർ ചെയ്യുന്നത് കൊണ്ട് അവർക്കൊരു പ്രയോജനം ഉണ്ടാവില്ല, മറ്റുള്ളവർക്ക് ഒരു പ്രയോജനം ഉണ്ടാവില്ല. അജ്ഞാനികളാണ്. ഒന്നും അവർക്ക് എന്താണ് ശരിയായ രീതിയിൽ ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കില്ല. അവര് പൊതുവെ അതിന്റെ ഫലം എങ്ങനെയാണ്? അവർക്കും ഗുണം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും ഉണ്ടല്ലോ. അപ്പൊ അത് മൗഢ്യമായിരിക്കും, അജ്ഞാനം നിറഞ്ഞതായിരിക്കും എന്ത്? തമോ ഗുണത്തിലുള്ളവരുടെ കർമ്മത്തിന്റെ ഫലം. ഊർധം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസ ജഗന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസ. സ്വാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് വരുന്നു. രാജസ സ്വഭാവികൾ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. സാത്വിക സ്വഭാവത്തിലുള്ളവർ എവിടേക്ക് പോകും? ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകും. രാജസ പ്രകൃതിയിലുള്ളവര് ഭൂലോകങ്ങളിൽ ജീവിക്കും. നീചമായ തമോ ഗുണത്തിനുള്ളവരാണെങ്കിലോ നരകങ്ങളിൽ പോയിട്ട് നിപതിക്കേണ്ടതായിട്ട് വരും. അപ്പൊ 3 ഗുണത്തിലുള്ളവരും എങ്ങനെയാണെന്ന് പറയാണ് വരുന്നത്. സാത്വികര് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകും. രാജസിക സ്വഭാവികള് ഭൂലോകത്ത് ജീവിക്കും. തമോ ഗുണത്തിലുള്ളവര് നരകങ്ങളിൽ പോകും. നമ്മൾ നേരത്തെ പറഞ്ഞത് മരണശേഷം ഇവർക്ക് എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് നേരത്തെ നമ്മൾ പറഞ്ഞത്. നമ്മൾ അപ്പൊ എന്താ വേണ്ടത്? ഈ 3 ഗുണങ്ങളെ നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കണം. അപ്പൊ ഇതിൽ പറഞ്ഞ ശരീര സംബന്ധികളായിട്ടുള്ള ഈ 3 ഗുണങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? 3 ഗുണങ്ങളെ അതിക്രമിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാല് ഈ ജീവാത്മാവിന് എന്ത് സാധിക്കും? ജനന, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃത ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് വേണ്ടത് ഈ 3 ഗുണങ്ങളെ മറികടക്കുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. ഈ ശരീരത്തിൽ കൃഷ്ണാവബോധത്തോടെ ജീവിക്കാൻ കഴിയുക, അതാണ് നമുക്ക് വേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ 3 ഗുണങ്ങളെ മറികടന്ന് നമുക്ക് ഈ ജീവിതത്തിൽ തന്നെ അമൃത ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്
എങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇത് കേട്ടപ്പോ അർജുനൻ ചോദിക്കുന്ന എന്താണ്, ഈ 3 ഗുണങ്ങൾ എങ്ങനെ മറികടക്കാൻ സാധിക്കും? അപ്പൊ അർജുനൻ അറിയേണ്ടത് അതാണ് അല്ലെ, നമുക്കിപ്പോ അറിയേണ്ടത് അത് തന്നെയാണ്. ഈ 3 ഗുണങ്ങളെ നമുക്ക് എങ്ങനെ മറികടക്കാൻ സാധിക്കും? മറികടന്നു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാ മനസ്സിലാക്കാൻ സാധിക്കുക ഈ 3 ഗുണങ്ങൾ മറികടന്നു എന്നുള്ളത്? ആ വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? ഈ 3 ചോദ്യങ്ങളാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത് ഇനി. അതായത് ഈ 3 ഗുണങ്ങൾ എങ്ങനെ മറികടക്കാൻ സാധിക്കും, മറികടന്ന വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും, ആ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും? ഇതാണ് അർജുനൻ ഭഗവാനോട് 3 ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ഇതില്. അപ്പൊ അതിനുള്ള ഉത്തരാണ് ഭഗവാനോട് പറയുന്നത്. അതിൽ ആദ്യത്തെ 2 ചോദ്യത്തിന്റെ, അതായത് ഈ വ്യക്തിയുടെ ലക്ഷണം എന്താണ്, അദ്ദേഹത്തിന്റെ പെരുമാറ്റം എന്താണ് എന്നാണ് ഇവിടെ ഭഗവാൻ ഉത്തരം പറയുന്നത്. എന്താ ഭഗവാൻ പറയുന്നത്? ഭഗവാൻ പറയാണ്, ഭഗവാൻ ഉവാച, ഭഗവാൻ പറഞ്ഞു, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ. അപ്പൊ പ്രകാശം, ആസക്തി, വ്യാമോഹം, നമുക്ക് ഒരു കാര്യം നമ്മൾ പ്രകാശമുണ്ട്, പിന്നെ ആസക്തി, നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ വ്യാമോഹം, ഇതിന്റെയൊക്കെ സാന്നിധ്യത്തിൽ നമുക്ക് വെറുപ്പുണ്ടാകുന്നില്ല. ഇതില്ലെങ്കിൽ, നമുക്കിപ്പോ ഈ കാര്യങ്ങൾ ഇല്ലെങ്കിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ല. അപ്പൊ അത് ഉണ്ടായാലും വിരോധമില്ല, ഇല്ലെങ്കിലും വിരോധമില്ല എന്ന് തോന്നുന്ന എങ്ങനെയുള്ളവരാരാണോ, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ നിന്ന് ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ഇപ്പൊ വെള്ളപ്പൊക്കം ഉണ്ടാവും, പിന്നെന്താണ് ഉരുൾപൊട്ടൽ ഉണ്ടാവും, അങ്ങനെ കുറെ ഭൗതിക പ്രകൃതിയിൽ കുറെ തരത്തിലുള്ള ദുരന്തങ്ങളൊക്കെ ഉണ്ടാവും. ഇങ്ങനത്തെ വരുമ്പോ നമ്മൾ അതിനെന്ത് വരുന്നില്ല, പ്രക്ഷുബ്ധനാകുന്നില്ല. നമ്മളതിനെ എന്താണ് സംയമനത്തോടെ കാണാനായിട്ട് നമുക്ക് സാധിക്കാം. പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുക. നമുക്ക് മനസ്സിലായി ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് എല്ലാത്തിനും കാരണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എങ്ങനെയാ ഉദാസീനനായിട്ടിരിക്കുക. നമുക്ക് ഒന്നിനോടൊരു ഭാവം ഇല്ലാതെ, ഒന്നിനോട്ടൊരു ബന്ധമില്ലാത്ത രീതിയിൽ നമ്മൾ ഇരിക്കുക, അല്ലെങ്കിൽ അവയ്ക്ക് അതീതനായിട്ടിരിക്കുക. ഈ 3 ഗുണങ്ങൾക്ക് അതീതനായിട്ടിരിക്കുന്നത് ആരാണോ, ആത്മാനിഷ്ഠനായിട്ട് സുഖദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണാൻ സാധിക്കുന്ന ആർക്കാണോ സുഖത്തിനെയും ദുഃഖത്തിനെയും ഒരേ രീതിയിൽ കാണാൻ സാധിക്കുന്നത്, ആരുടെ ദൃഷ്ടിയിലാണോ മൺകട്ടയും കല്ലും പൊന്നും എല്ലാം വ്യത്യസ്തമല്ലാത്തത്, ആർക്കാണോ പ്രിയമായിട്ടും അപ്രിയമായിട്ടും യാതൊന്നും ഇല്ലാത്തത്. അപ്പൊ ഒരാൾക്ക് പ്രിയമായിട്ടോ അപ്രിയമായിട്ടോ യാതൊന്നുമില്ല, എല്ലാതും ഒരേപോലെ, അങ്ങനെയുള്ള വ്യക്തി എന്താണ്, ഇതിനെ മറികടന്ന വ്യക്തിയാണ്. ഇത് പറഞ്ഞതൊക്കെ എന്താണ്, ഈ ത്രിഗുണങ്ങൾ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങളാണ്. ഈ ആ വ്യക്തിയുടെ സ്വഭാവം എങ്ങനെയാണ്, ധീരനായിരിക്കും ആ വ്യക്തി. മറ്റുള്ളവരെ നിന്ദിച്ചാലും സ്തുതിച്ചാലും മാനിച്ചാലും അപമാനിച്ചാലും എങ്ങനെയായിരിക്കും, ഒരേപോലെ. മറ്റുള്ളവര് നമ്മൾ നിന്ദിച്ചാലും ഒന്നുമില്ല, സ്തുതിച്ചാലും ഒന്നുമില്ല, രണ്ടിനും ഒരേപോലെ കാണാൻ സാധിക്കുക. മാനിച്ചാലും അപമാനിച്ചാലും ഒരേപോലെ. സമചിത്തനായിരിക്കും, ശത്രുമിത്ര ഭേദമില്ലാത്തവനും, ശത്രുക്കളോടും മിത്രങ്ങളോടും ഒരേ ഭാവത്തില്. നിരുദ്യമനായിട്ടുള്ള പ്രവൃത്തി, നിരുദ്യം എന്ന് വെച്ചാല് തനിക്ക് വേണ്ടി താൻ ഒന്നും ചെയ്യുന്നില്ല, ചെയ്യുന്നത് മുഴുവൻ ആർക്ക് വേണ്ടിയിട്ടായിരിക്കും, ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ആര്, ഈ ഗുണങ്ങൾക്ക് അതീതനായ വ്യക്തി. അതായത് ഈ ഗുണങ്ങൾ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണവും പെരുമാറ്റമാണ് നമ്മൾ ഈ പറഞ്ഞത്. അതായത് എല്ലാറ്റിനെയും സമഭാവനയോടെ കാണാം, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് യാതൊന്നുമില്ല, ചെയ്യുന്നതെല്ലാം ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും. ഒരാളോട് ശത്രുത ഭാവമില്ല, മിത്രഭാവം ഇല്ല, നിന്ദിച്ചാലും സ്തുതിച്ചാലും മാനിച്ചാലും അപമാനിച്ചാലും എല്ലാറ്റിലും ഒരുപോലെ. എന്തെങ്കിലും ഇല്ലെങ്കിൽ അത് വേണമെന്നുള്ള ആഗ്രഹവും ഇല്ല, ഉണ്ടെങ്കിൽ അത് വേണ്ടാന്നില്ല, എല്ലാത്തിനും ഒരേപോലെ കാണാൻ സാധിക്കുന്ന വ്യക്തിയാണ് ആര്, ഈ ത്രിഗുണങ്ങൾ അതിക്രമിച്ച വ്യക്തി എന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി 3ാമത്തെ ചോദ്യം എന്താണ്, എങ്ങനെയാണ് ഇതിനെ അതിക്രമിക്കാൻ സാധിക്കുന്നതെന്ന് അർജുനൻ ചോദിച്ചു. അതിനുള്ള ഉത്തരാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. മാംചയോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവതേ സഗുണാൻ സമതീതൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. ഇവിടെ എന്താ പറയുന്നത്, നമ്മൾ ഏതു പരിതസ്ഥിതിയിലും നമ്മൾ എങ്ങനെ വേണം, പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടാം. നമ്മൾ നാമം ജപിക്കാൻ എടുക്കുമ്പോ നമുക്ക് പല തരത്തിലുള്ള തടസ്സങ്ങളും നമ്മളെ മുന്നിൽ വരാം. പക്ഷെ എന്നാലും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ വിചാരിക്കുകയാണ് ഞാൻ എന്തായാലും ഇന്ന് നാമം ജപിച്ചിരിക്കും. അങ്ങനെ നമ്മൾ അതിന് വിട്ടുകൊടുക്കാതെ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക, ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ചെയ്യുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ ഏത് പരിതസ്ഥിതിയിലും നമ്മൾ എന്ത് ചെയ്യണം, പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ സത്വഗുണത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, സത്വഗുണത്തില് ജ്ഞാനമാണെന്ന് പറഞ്ഞില്ല. അപ്പൊ നമ്മൾ എന്നും
ഭാഗവതം ക്ലാസ്, ഭാഗവതത്തിൽ കയറാനായിട്ട് ശ്രമിക്കണം, ഭഗവത്ഗീത ക്ലാസ് കേൾക്കുക, നാമം ജപിക്കുക. ഇത് നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമുക്ക് ഏത് സാഹചര്യം വന്നാലും നമ്മൾ ആ സാഹചര്യത്തിന് നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് അനുകൂലമാക്കി മാറ്റാൻ ശ്രമിക്കുക. നമുക്ക് ആ സാഹചര്യം നമുക്ക് ഈ ക്ലാസ്സുകളിലേക്ക് കയറേണ്ട രീതി നമുക്ക് അതിന് അനുകൂലമാക്കിയിട്ട് മാറ്റാൻ ശ്രമിച്ചാൽ നമുക്ക് എന്ത് സാധിക്കുന്ന ഭഗവാൻ പറയണത്, സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കുന്ന ഭഗവാൻ പറയണം. മാംചയോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവത്തെ സാഗുണാൻ സമതീത്തേത്താൻ ബ്രഹ്മഭൂയായ കൽപ്പതേ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മള് ഏത് സാഹചര്യത്തിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്തു പോകാം. അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കും, പരമപദം പോകാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. ഇതൊരു കഥയാണ്. രത്നാകരൻ എന്ന് പറഞ്ഞ ഒരു കാട്ടാളന്റെ ഒരു കഥയാണ് ഈ പറയുന്നത്. അതായത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ഗുരുവിൽ നിന്ന് ഈ പറഞ്ഞ പോലെ പിഴയ്ക്കാതെ ഗുരു പറയുന്നതനുസരിച്ച് കാട്ടാളനാണ്. അപ്പൊ ഏത് ഗുണത്തിലായിരിക്കും, തമോ ഗുണത്തിലായിരിക്കും അല്ലെ. ആ തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തി ശുദ്ധ സത്വത്തിലേക്ക് ഉയർന്ന രത്നാകരൻ എന്ന് പറഞ്ഞൊരു കാട്ടാളന്റെ കഥ. കാട്ടാളനായിരുന്നു, അതേപോലെ തന്നെ കാട്ടിലൂടെ പോകുന്നവരുടെ സ്വത്തും കൊള്ളയടിക്കുന്ന ഒരു കള്ളനും കൂടിയായിരുന്നു ആര്, രത്നാകരൻ. എല്ലാവരുടെ സ്വത്തും കൊള്ളയടിക്കുക, പിന്നെ പക്ഷികളെ മൃഗങ്ങളെയൊക്കെ വേട്ടയാടി പിടിച്ച് അവരൊക്കെ എന്താ പറയാ അത്രയും പൈശാചികമായിട്ട് കൊല്ലാന്നൊക്കെ പറയില്ല, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ആര്, ഈ രത്നാകരൻ. അങ്ങനെ ഒരു ദിവസം പതിവ് പോലെ തന്നെ കാട്ടിൽ കാത്തിരിക്കുകയാണ്. അപ്പൊ ആരാ വരുന്നത്, നാരദ മഹർഷിയാ വരുന്നത്. നാരദ മഹർഷി വരും. അപ്പൊ നാരദ മഹർഷിയോട് ചോദിക്കുമ്പോ നാരദ മഹർഷിയുടെ ഒന്നുമില്ല. നാരദ മഹർഷി പറയും ഒന്നുമില്ല, പക്ഷെ ഭയങ്കര തേജസ് ആണ് നാരദ മഹർഷിക്ക് അല്ലെ. അപ്പൊ പറയും നുണ പറയുന്നതാണ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെന്ന് പറയും. അപ്പൊ പറയും ഇല്ല എന്ന് പറയും. അപ്പൊ നാരദ മഹർഷി തിരിച്ചു ചോദിക്കും, നീ എന്തിനാ അതൊക്കെ ചെയ്യണെന്ന് ചോദിക്കും, ഈ പണികളൊക്കെ. അപ്പൊ പറയും എന്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയാന്ന് പറയും. അപ്പൊ പറയും നീ ചെയ്യുന്നതിന്റെ ഫലം അവരനുഭവിക്കുമോ എന്ന് ചോദിക്കും. അപ്പൊ പറയും അവരനുഭവിക്കും. അപ്പൊ നീ പോയി ചോദിച്ചിട്ട് വരാൻ പറയും. അപ്പോ രത്നാകരൻ വിചാരിക്കും എന്താണ്, ഈ ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കരുതി കൂട്ടിയിട്ട് പറയുന്നതാണെന്ന് വിചാരിക്കും നാരദ മഹർഷി. അപ്പൊ പറയും ഞാൻ ഇവിടെ തന്നെ നിൽക്കാം, നീ പോയി ചോദിച്ചിട്ട് വരാൻ. അങ്ങനെ രത്നാകരൻ പോയിട്ട് ഭാര്യയോട് ചോദിക്കും, ഞാൻ ഈ ചെയ്യുന്നതിന്റെ ഫലം നീയും കൂടി അനുഭവിക്കില്ലേ, നിനക്കും കൂടിയല്ല ഞാനിതൊക്കെ ചെയ്യണത്. അപ്പൊ ഭാര്യ പറയും ഞാൻ എന്തിനാണ് അനുഭവിക്കുന്നത്, നിങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം നിങ്ങൾ തന്നെ അനുഭവിച്ചാൽ മതിയില്ലേ എന്ന് ചോദിക്കും. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലാകുന്നത് ഞാൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഞാൻ മാത്രം അനുഭവിക്കാനുള്ളൂ, ആരുമില്ല കൂടെ എന്നുള്ളത് മനസ്സിലാകുന്നു. തിരിച്ചു ഓടി വന്നിട്ട് പറയും എനിക്ക് മനസ്സിലായി, ഞാൻ ഈ ചെയ്യുന്നതിന്റെ ഫലം ഞാൻ തന്നെയാണ് അനുഭവിക്കാനുള്ളത്, വേറെ ആരും ഇല്ല, എനിക്കിതിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് പറയും, എനിക്കിതിൽ നിന്ന് മോചനം നേടണം എന്ന് പറയും. ഞാനിപ്പോ കുറെ ചെയ്തു പോയി തെറ്റുകളിൽ, എനിക്കിനി വേണം. അപ്പൊ അങ്ങനെ ആ തൊഴുത് പറയാണ്. തൊഴുത് പറഞ്ഞ് അപ്പൊ ആരായിട്ട് മാറാണ്, അവിടെ ശിഷ്യനായിട്ട് മാറാണ്. നാരദ മഹർഷിയെ ഗുരുവായിട്ട് സ്വീകരിക്കുകയാണ്. അറിയാതെ നാരദ മഹർഷിയെ ഗുരുവായിട്ട് സ്വീകരിക്കണം. അപ്പൊ നാരദ മഹർഷി പറയും നീ ഒരു കാര്യം ചെയ്യൂ, ഭഗവാന്റെ നാമം ജപിക്കാൻ പറയും. പക്ഷെ ചെയ്ത പ്രവൃത്തി അനുസരിച്ച് അദ്ദേഹത്തിന് എന്ത് സാധിക്കില്ല, ഭഗവാന്റെ നാമം വരില്ല. കാരണം ഭഗവാന്റെ നാമം ജപിക്കണമെങ്കിലും ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാതെ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അദ്ദേഹം പറയും ഏറ്റവും കൂടുതൽ നീ പറയുന്ന വാക്ക് ഏതാണെന്ന് ചോദിക്കും. അപ്പൊ പറയും മര മര എന്നാണ് പറയുന്നത്. അതായത് ഈ പക്ഷികളൊക്കെ അമ്പെയ്ത് കൊല്ലുമ്പോ അതിങ്ങനെ പെടഞ്ഞു വീണ് ചത്തുപോകുന്ന സമയത്ത് ആ പ്രാണവേദന ഉണ്ടല്ലോ, അത് കാണുമ്പോ ഇയാള് കൈകൊട്ടി ചിരിക്കും. ഇയാൾക്ക് ഭയങ്കര സന്തോഷാണത്. അപ്പൊ ഇത് കാണുമ്പോ അപ്പൊ ഇയാൾ എപ്പോഴും മര മര എന്ന് പറഞ്ഞ് ചാടിത്തുള്ളിട്ടാണ് ഇയാള് കൈകൊട്ടുന്നത്. അപ്പൊ പറയും ശരി നീ അത് തന്നെ പറഞ്ഞോളൂ, പക്ഷെ ഭഗവാനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ടായിരിക്കണം നീ അത് ചെയ്യേണ്ടതെന്ന് പറയും. അങ്ങനെ നാരദ മഹർഷി ഞാൻ പോയിട്ട് വരുന്നവരെ നീ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കാൻ പറയും. അങ്ങനെ നാരദ മഹർഷി പോകും. ഇയാൾ എന്ത് ചെയ്യും, അവിടെ നിന്നിട്ട് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് മര മര എന്ന് പറഞ്ഞത് രാമരാമ എന്നാവും അല്ലെ, ഭഗവാന്റെ രാമനാമായിട്ട് മാറും. നാരദ മഹർഷി കുറെ വർഷങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഭയങ്കര തേജസ് പ്രകാശം വരാണ്. പിന്നെ നല്ല സൗണ്ട് ഇങ്ങനെ ഭഗവാന്റെ നാമം ഇങ്ങനെ കേൾക്കാണ്. അപ്പൊ ഇതിങ്ങനെ അടുക്കും തോറും അതിന്റെ തേജസ്സും ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടുത്തെത്തുമ്പോ വലിയൊരു ചിതൽപുറ്റാണ് അവിടെ കാണുന്നത്, ചിതൽപുറ്റ്. അങ്ങനെ നാരദ മഹർഷിക്ക് മനസ്സിലായി താൻ അന്ന് നിർത്തി പോയിട്ടുള്ള ഈ രത്നാകരനാണെന്ന് മനസ്സിലായി. അങ്ങനെ ആ ചിതൽപുറ്റിൽ നിന്ന് ഇദ്ദേഹത്തെ എടുത്തു മാറ്റി അപ്പൊ അദ്ദേഹമാണ് ആരായിട്ട് മാറുന്നത്, വാൽമീകി മഹർഷിയായിട്ട് മാറുന്നത്. രാമായണം രചിച്ച് വാൽമീകി മഹർഷിയാണ് ആര്, ഈ രത്നാകരൻ. അങ്ങനെ അദ്ദേഹത്തിന് ചിതൽപുറ്റിൽ നിന്ന് ജന്മം കൊണ്ടിട്ട് അദ്ദേഹത്തിന്റെ പേരെന്താണ്, വാൽമീകി മഹർഷിയാണ്. അദ്ദേഹമാണ് നമ്മളെ രാമായണം രചിച്ചത് അല്ലെ. അപ്പോ തമോ ഗുണത്തിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ പരിശ്രമം കൊണ്ടും ഭഗവാന്റെ ഗുരുവിന്റെ കാരുണ്യം കൊണ്ടും അദ്ദേഹത്തിന് എന്ത് സാധിച്ചു, ഈ തമോ ഗുണത്തിൽ നിന്ന്
ശുദ്ധ സത്വത്തിലേക്ക് മാറാനായിട്ട് സാധിച്ചു. അപ്പൊ എല്ലാവർക്കും നമുക്ക് സാധിക്കുന്നതാണ്. നമ്മൾ എന്ത് ചെയ്യാ, നമ്മ ഒന്നാമതൊരു ഗുരുവിൽ വിശ്വസിക്കുക, പിന്നെ നമ്മൾ എന്ത് ചെയ്യാ, പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം പറയാം. ആ ചെയ്യാൻ പറയുന്ന കാര്യം നമ്മൾ ചെയ്തു പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് സാധിക്കും, എല്ലാവർക്കും നമുക്ക് ഈ ഗുണത്തിൽ നിന്ന് മാറാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. മനസ്സിലായി ഇന്നത്തെ അധ്യായം? നല്ല അധ്യായല്ലേ? മനസ്സിലായി മാതാജി. നല്ല അധ്യായം. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. നമ്മളെ നമ്മുടെ ലക്ഷ്യം എന്താണ്? ഇല്ലെന്ന് മാറാന്നുള്ളതാണ് അല്ലെ? നമ്മൾ ഏത് ഗുണത്തിലാ നിൽക്കുന്നത്? നമ്മളെ എല്ലാ ഗുണമുണ്ട്. എന്നാലും കൂടുതൽ സത്വഗുണം. ഭയങ്കര ഓരോ ദിവസം ഓരോ ഗുണത്തിലാണ്. അതാണ് ശരി. ഗുണത്തിലാവും. ഇപ്പൊ പറഞ്ഞാണ് ശരി. ഓരോ നമുക്ക് എല്ലാ ഗുണങ്ങളുണ്ട്. പക്ഷെ ഈ ഭൂമിയിൽ ജനിക്കുന്നത് ഏത് ഗുണത്തിലുള്ളവരാണെന്ന് പറഞ്ഞു ഭഗവാൻ? രജോഗുണത്തില്. നമുക്ക് എങ്ങനെയാണ്? നമുക്ക് ഇങ്ങനെ ചങ്ങല പോലെയാ. നമ്മൾ ജനിച്ച് വളർന്ന് വലുതായി പഠിക്കാൻ പോയി പഠിച്ചൊരു ജോലി കിട്ടി കഴിഞ്ഞാൽ അടുത്തത് ജോലി കിട്ടിക്കഴിഞ്ഞാൽ കല്യാണം കഴിക്കാം. അടുത്തത് അല്ലെ? നമുക്ക് ഓരോരോ ലക്ഷ്യങ്ങളാണ്, ഓരോരോ കാര്യങ്ങൾ കൂടെ നടന്നുകൊണ്ടിരിക്കുക. നമുക്കിതൊന്നും നോക്കാൻ നേരില്ല. പഠിച്ചു കഴിഞ്ഞു, ജോലി കിട്ടി, കല്യാണം കഴിച്ചു, കുട്ടികളായി, പിന്നെന്തായി? അവരെ പിന്നാലെ അവരെ പഠിപ്പിക്കണം, അവർക്ക് വേണ്ടി പൈസ വേണം, അതിനിടയിൽ വീടുണ്ടാക്കണം, കാറ് മേടിക്കണം. നമ്മൾ ആ സമൂഹത്തില് ഒരു സ്റ്റാറ്റസ് ഉണ്ട്, അതിനനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾക്ക് വേണ്ടി ഓടിക്കൊണ്ടിരിക്കും. അതിന്റെ ഇടയിൽ മക്കള് വലുതായി, പിന്നെ അവരെ കല്യാണം കഴിച്ചു കൊടുക്കണം, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ചെലവുകൾ ഉണ്ടാക്കാൻ നടക്കണം. അത് കഴിയുമ്പോഴോ പിന്നെ അവരുടെ കാര്യങ്ങൾ നോക്കി അത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കില്ല നമ്മളെ. അപ്പൊ അതിന്റെ ഇനി സത്വഗുണം. അപ്പൊ രജോഗുണത്തിലാവും അധികം. അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ എവിടെയാണ്? രജോഗുണത്തില്. പക്ഷെ രാവിലെ 3 ഗുണം നമ്മളിൽ ഉണ്ട്. കൂടുതൽ നമ്മൾ നിൽക്കുന്നത് രജോഗുണത്തിലാണ് നമ്മൾ. കാരണം ഈ ഭൂമിയിൽ രജോ ഗുണാണെന്ന് ഭഗവാൻ പറഞ്ഞല്ലോ. ഈ ഭൂലോകത്തിൽ ജന്മം എടുക്കുന്നത് രജോ ഗുണം തന്നെയാണ്. പക്ഷെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് രാവിലെ നമ്മൾ സാത്വിക ഗുണത്തിലായിരിക്കും എല്ലാവരും, അല്ലെ? രാവിലെ ഭയങ്കര ശാന്തരായിരിക്കും, ഒന്നിനെ കുറിച്ച് ഒരു ചിന്ത ഉണ്ടാവില്ല നമുക്ക്. ചോദിക്കുന്നവർക്ക് ഉത്തരം അതേപോലെ ആയിരിക്കും, നമുക്ക് പതുക്കെ ശാന്തമായിട്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ സത്വഗുണത്തിലേക്ക് എത്താൻ നമ്മൾ ശ്രമിക്കുക. കാരണം നമുക്ക് ഫ്ലൈറ്റിൽ പോകണമെങ്കിൽ നമുക്ക് എന്ത് വേണം? എയർപോർട്ടിൽ പോകണം എന്ന് പറയുന്ന പോലെ സത്വഗുണത്തിൽ വന്നിട്ട് വേണം നമുക്ക് എവിടേക്ക് കിടക്കാൻ? വിശുദ്ധ സത്വത്തിലേക്ക് കിടക്കാൻ. രത്നാകരനെ പോലെ എല്ലാവർക്കും സാധിക്കില്ല, അല്ലെ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? നമ്മൾ ആദ്യം സത്വഗുണത്തിലേക്ക് എത്താം, എന്നിട്ട് നമുക്ക് എവിടേക്ക് കിടക്കണം? വിശുദ്ധ സത്വത്തിലേക്ക്. ഈ 3 ഗുണത്തിന് നമ്മൾ കവർ ചെയ്യാൻ നോക്കണം. അപ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ മനസ്സിലാക്കാം, ഭഗവാൻ ആരാധിക്കാൻ നമുക്ക് സാധിക്കുക. വിശുദ്ധ സത്യത്തിലുള്ളവരാണ് ഭഗവാൻ ആരാധിക്കുന്നവർ എന്നാ പറയുന്നത്. മറ്റുള്ളവരൊക്കെ ദേവാരാധനയാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ചെയ്താലും നമ്മുടെ ഉള്ളിൽ നിൽക്കുന്നത് എന്താണ്? ദേവാരാധനയാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ വിശുദ്ധ സത്യത്തിലേക്ക് വരാനാണ് നമ്മൾ എല്ലാവരും ശ്രമിക്കേണ്ടത്. ഈ 3 ഗുണങ്ങളും മറികടക്കണം നമുക്ക്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് നമുക്ക് എന്ത് ചെയ്യാം? അതിന് ഏറ്റവും വേണ്ടത്, സത്വഗുണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ പറയുന്നത്? അറിവ്, അല്ലെ? ജ്ഞാനം കൊണ്ടാണ്. നമ്മൾ എന്ത് ചെയ്യണം? രാവിലെ ക്ലാസ് കേൾക്കാൻ നോക്കണം. നമ്മൾ ഇത്തിരി സമയമായി മതി, പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ഭാഗവതം, അതിന് ഏറ്റവും ബെസ്റ്റ് ഭാഗവതമാണ്. കാരണം ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോ എന്താണ്? പെട്ടെന്നായിരിക്കും നമുക്ക് അത് എഫക്ട് ചെയ്യുന്നത്. മാതാജി ജോലി ഇപ്പൊ രാവിലെ മുതൽ ഗീത പാരായണം ചെയ്യുന്നത്, പറയുന്നത്, അത് പഠിക്കുന്നത്, ക്വസ്റ്റ്യൻ ആൻസർ നോക്കുന്നത്, അതുകൊണ്ട് ഇടീ ദിവസവും സത്വവും. അതെ, അതാണ് നല്ല. അതിങ്ങനെ ചെയ്ത് വരുമ്പോ നമുക്ക് അറിയില്ല, നമ്മൾ തന്നെ ഇങ്ങനെ. പിന്നെ വേറെ ഒന്നിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ചിന്തിക്കാതെ നമ്മൾ ഓട്ടോമാറ്റിക്കലി പോകും. ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പൊ ഇതന്നെ ഓർമ്മ. അതെ. ക്വസ്റ്റ്യൻസ് നോക്കാൻ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പറയാം. ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും ആദ്യ പിതാവാണെന്ന് വ്യക്തമാക്കുന്ന ശ്ലോകം ഏതാണ്? 4ാമത്തെ ശ്ലോകം. നാലാമത്തെ ശ്ലോകം. എത്ര തരം ജീവാത്മാക്കളുണ്ട്? 80 ലക്ഷം. 84 ലക്ഷം. 4 ലക്ഷം മനുഷ്യർ. 84 ലക്ഷം ജീവാത്മാക്കൾ. അതിൽ 4 ലക്ഷം മനുഷ്യരാണ് കേട്ടോ. 84 ലക്ഷം ജീവാത്മാക്കള്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വരജ തമോ ഗുണം. തേനീച്ച ഏത് ഗുണത്തിൽ വരുന്നതാണ്? രജോ ഗുണം. സത്വഗുണത്തിന്റെ ഫലം എങ്ങനെയാണ്? ജ്ഞാനവും സുഖവും
സത്വഗുണം പ്രകാശമാണ്. പ്രകാശമാണ്, വിശുദ്ധമായിട്ടുള്ളത്. ആയിട്ടുള്ളതാണ്. എല്ലാ പാപങ്ങളിൽ നിന്നും മോചനമുണ്ട്. പിന്നെ ജ്ഞാനം കൊണ്ടും പിന്നെന്താണ് സുഖം കൊണ്ടും ബന്ധിപ്പിക്കുന്നത്. ജ്ഞാനം കൊണ്ട് സുഖം കൊണ്ട് ബന്ധിപ്പിക്കുന്നതാണ്. പിന്നെ കാര്യങ്ങളൊക്കെ ശരിയായ രീതിയിൽ ശരിയായ വീഴ്ച എന്താ പറയാ വീക്ഷണകോണിലൂടെ നോക്കുന്നവരാണ് ആര്? സാത്വിക സ്വഭാവത്തിലുള്ളവർ. ശാന്തരായിരിക്കും പൊതുവെ. മറ്റുള്ളവരോട് കയറി വഴക്ക് കൂടാൻ അതിനൊന്നും പോവാത്ത ശാന്ത സ്വഭാവത്തിലുള്ളവരായിരിക്കും ആര്? സാത്വിക സ്വഭാവത്തിലുള്ളവർ. നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും സാത്വിക സ്വഭാവത്തിലുള്ളവരാരാണ്. 26ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ എന്താ പറയുന്നത്? ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഏത് പരിതസ്ഥിതിയിൽ ബ്രഹ്മപദത്തിൽ എത്താൻ പറ്റും. ഈ ത്രിഗുണങ്ങൾ എങ്ങനെ മറികടക്കാന്നുള്ള അർജുനന്റെ ചോദ്യത്തിനുള്ള ഉത്തരാണത്. 3 ചോദ്യം അർജുനൻ ചോദിക്കില്ലേ? ത്രിഗുണങ്ങൾ ബാധിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങള് ത്രിഗുണങ്ങൾ ബാധിച്ച വ്യക്തിയുടെ ത്രിഗുണങ്ങൾ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങള്, ആ വ്യക്തിയുടെ പെരുമാറ്റം, എങ്ങനെയാണ് ഇതിനെ മറികടക്കാൻ സാധിക്കുക? അപ്പൊ നമ്മൾ ചിന്തിച്ചൊരു കാര്യം തന്നെയാണ്, ഇതിനെ എങ്ങനെ നമ്മൾ ഒഴിവാക്കാൻ പറ്റുന്ന നമ്മൾ വിചാരിച്ചത്. അർജുനൻ അത് തന്നെ ചിന്തിച്ചത്. അപ്പൊ അതാണ് നമുക്ക് പറഞ്ഞത്, ഏത് സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യാ? പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്യാം. അപ്പൊ നമ്മള് നാമം ജപിക്കാന്ന് വെച്ച് മാല എടുത്തിരിക്കുമ്പോഴായിരിക്കും ആരെങ്കിലും വരുന്നുണ്ടാവുക. നമുക്ക് എന്ത് ചെയ്യണം? അവിടെ തന്നെ വെക്കാം, വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അവര് പോയി കഴിഞ്ഞ പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നാമം ജപിച്ചിരിക്കണം. അല്ലാതെ ഇനി നേരമില്ല എന്ന് വിചാരിച്ച് മാറ്റി വെക്കരുത്. നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ ജപിച്ചിട്ടേ കെടുക്കുള്ളൂ എന്ന് വിചാരിക്കുക. അതായത് എന്തായാലും നമ്മളത് ചെയ്തിരിക്കും. അതേപോലെ തന്നെ രാവിലത്തെ ഭാഗവതം ക്ലാസ് എന്നും എഴുന്നേൽക്കാന്ന് വിചാരിക്കും, പക്ഷെ ഉറങ്ങിപ്പോകും. പക്ഷെ വിചാരിക്കണം ഞാൻ എന്തായാലും എഴുന്നേറ്റ് ആ ക്ലാസ്സിൽ കയറും, മംഗളാരത്തിൽ അറ്റൻഡ് ചെയ്യും. അങ്ങനെ നമ്മള് സ്വയം ഒരു തീരുമാനം എടുക്കണം. എന്നിട്ട് നമ്മളത് പതുക്കെ ആദ്യം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം നമുക്ക് ഫുള്ള് അങ്ങോട്ട് ഫ്രീ ആയിട്ട് പോവില്ലല്ലോ. നമ്മളൊരു കാര്യത്തിൽ അതാണ് ത്യാഗം. ശരിക്കും നമ്മൾ പഠിക്കുന്നുണ്ട് അതൊക്കെ. അതായത് നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യത്തിന് കുറച്ച് മാറ്റി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. പക്ഷെ അതാണ് എന്ത്? ത്യാഗം എന്ന് പറയുന്നത്. സുഖത്തിനെ ത്യജിക്കുന്നത്. അതെ, നമ്മൾ ആ നമ്മുടെ സുഖത്തെ നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്. നമുക്ക് ആ സുഖം വേണ്ട. അല്ലാതെ നമ്മൾ എല്ലാ സുഖങ്ങളും കഴിഞ്ഞിട്ട് സുഖമെല്ലാം എടുത്തിട്ട് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ എന്തില്ല അല്ലെ? അവിടെ ഒന്നുമില്ല. പിന്നെ ടൈം പാസ് ആണ്. നമുക്കെല്ലാം കഴിഞ്ഞിട്ട് നമുക്കുള്ള സമയം നോക്കാന്ന് പറയുമ്പോ എന്താണ്? ഭഗവാനും പിന്നെ അങ്ങനെ തന്നെ ചിന്തിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? നമ്മളേന്ന് എന്തെങ്കിലും നമ്മൾ ത്യജിക്കുക. നമുക്ക് ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ത്യാഗം ചെയ്യുക. അതാണ് വേണ്ടത്. ഈ താമസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ എങ്ങനെയാണ്? പ്രമാദം, അലസത, മടിയന്മാര്, നിദ്ര. മെയിൻ തമോഗുണത്തിന്റെ ലക്ഷണം നിദ്ര, മടി. ഇത് രണ്ടും മടി, പിന്നെ അലസത. നമുക്ക് ഒന്നും ചെയ്യാൻ യാതൊരു താല്പര്യം ഉണ്ടാവില്ല. എവിടെ വെച്ചെന്നും ചടഞ്ഞുകൂടിയിരിക്കും. പിന്നെ അജ്ഞാനികളായിരിക്കും. ശാസ്ത്രങ്ങളെ കുറിച്ച് അറിവുണ്ടാവില്ല, അറിയണം എന്ന് അവർക്ക് ആഗ്രഹം ഉണ്ടാവില്ല. അതുകൊണ്ട് അവർ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ എങ്ങനെയായിരിക്കും? അവർക്കും ഉപകാരം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും ഉപകാരം ഉണ്ടാവില്ല. അത്തരത്തിലുള്ളതായിരിക്കും ഈ തമോ ഗുണത്തിന്റെ വരുന്നത്. തമോ ഗുണത്തിൽ ഉണ്ടാവില്ല. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ അല്ലെങ്കിൽ ക്ലാസ്സിൽ കയറി ഇരിക്കില്ല. അതുകൊണ്ട് നമുക്ക് തമോ ഗുണം ചിന്തിക്കേണ്ട. പിന്നെ രാജസിക സ്വഭാവത്തിലുള്ളവരുടെ ലക്ഷണങ്ങൾ എന്താണ്? തൃഷ്ണാധിക്യം, ജീവനെ താല്പര്യം വർദ്ധിക്കും. ഇന്ദ്രിയ സുഖാസ്വാദത്തിൽ മതി വരാതാകും. രജോഗുണത്തിലുള്ളവർക്ക് ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. ഭയങ്കര ആഗ്രഹങ്ങളായിരിക്കും. നമ്മൾ പറഞ്ഞ പോലെ അല്ലെ? നമുക്കൊരു വീടുണ്ടാവും, പക്ഷെ നമുക്ക് തോന്നും മറ്റുള്ളവരെക്കാളും കഷ്ടപ്പെട്ട് പൈസ ആഗ്രഹിച്ച് കർമ്മം ചെയ്യും. അതായത് നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. എപ്പോഴും നമ്മൾ എന്ത് ചെയ്തോണ്ട് ഒരു സമയത്ത് നമുക്ക് റെസ്റ്റ് ഇല്ല. നമ്മൾ പഠിക്കുന്നു, പഠിച്ചു കഴിഞ്ഞ് ജോലി കിട്ടുന്നു, ജോലി കിട്ടി കല്യാണം കഴിച്ചു, പിന്നെ കുട്ടികളുണ്ടായി, പിന്നെ അവരെ നോക്കുന്നു, പിന്നെ അവരെ കല്യാണം, അവരെ അങ്ങനെ പോകും. ഒറ്റ ടൈം നമുക്ക് എന്തില്ല? റെസ്റ്റ് ഇല്ല. നമ്മൾ ഫുൾ ടൈം വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അതിന്റെ ഇടയിൽ നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല. നമ്മുടെ ആവശ്യത്തോളം നമ്മൾ ആലോചിക്കുന്നില്ല, ഭഗവാനെ പറ്റി ചിന്തിക്കുന്നില്ല. ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. അത് കിട്ടാതാവുമ്പോൾ നമുക്ക് വിഷമാവുകയും ചെയ്യും, വീണ്ടും ചെയ്യും. അത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടേയിരിക്കും. അതാണ് അവരുടെ രജോ ഗുണത്തിലുള്ളവരുടെ നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെ? ഒരു ശതമാനം നമ്മൾ ഫുൾ എങ്ങനെയാണ്? ഇങ്ങനെ തന്നെയാണ് നമ്മൾ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം ഏതാണ്? ബ്രഹ്മാവ് വാഴുന്നത് ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം. ബ്രഹ്മലോകത്തില് അല്ലെങ്കിൽ സത്യലോകം എന്നും പറയും. ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം. ഈ 14 ലോകങ്ങളിൽ ഏറ്റവും മുകളിലാണ് ഇത് ബ്രഹ്മലോകം. ഭഗവാൻ എന്തിനെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ 1-ാമത്തെ ശ്ലോകത്തിൽ? അപ്പൊ എന്തിനെ കുറിച്ച് ഇവിടെ പറഞ്ഞത്? നമുക്ക്
ഏതൊരു ജ്ഞാനം അറിഞ്ഞ് ഋഷികൾ പരിപൂർണതയിലെത്തുന്ന അതേത് ജ്ഞാനാണ്? അപ്പൊ നമുക്ക് മനസ്സിലായില്ലേ ഇതിനെ കുറിച്ചാ പറഞ്ഞത്? ത്രിഗുണങ്ങൾക്ക് അതീതനാകാനുള്ള പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ ഇതില്